നമസ്കാരം. മന്ത്ര ടിവിയുടെ നേർക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ വളരെ ഫലപ്രദമായിട്ട് ഗുണപ്രദമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ അപവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയും അതിനെ മിസ്യൂസ് ചെയ്യുന്നതിൻ്റെയും ഒരു പ്രധാന തെളിവായിട്ടാണ് നമുക്ക് ഈ കൊല്ലത്തെ വിഷയം കണക്കാക്കാൻ പറ്റുന്നത്. രണ്ട് പെൺകുട്ടികൾ ചേർന്നുകൊണ്ട് മറ്റൊരു സുഹൃത്തായ പെൺകുട്ടിയെ അടുത്ത ബന്ധുവിനെ ഒരു കാമുകനെ സൃഷ്ടിക്കുകയും ആ കാമുകൻ നിരന്തരം വാട്സപ്പിലൂടെ ഓൺലൈനിലൂടെ സംസാരിക്കുകയും ചെയ്യുന്നു. ആളിനെ കണ്ടിട്ടില്ല, ആളിന്റെ സ്വഭാവം എന്താണെന്ന് അറിയില്ല, ആ ആളെങ്ങനെ ഇരിക്കുന്നുണ്ടെന്നുള്ളത് അറിയില്ല. അങ്ങനെ ഒരാളില്ല. ആളില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ്, ഒരു ഐ ഡി തുടങ്ങുകയും ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങുകയും ആ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ നിരന്തരം സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന് ഒരു പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ വരെ ഭർത്താവിന്റെ ഒപ്പം പോകാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്ക് കാമുകന്റെ കൂടെ പോകുവാനുള്ള ഒരു മനോഭാവം കാണിക്കുന്ന പെൺകുട്ടി. ഇത് സ്ത്രീ, ഈ പ്രത്യേകിച്ച് ഈ സ്ത്രീ സമൂഹത്തിന് അപമാനമെന്ന് മാത്രമല്ല, ഇതൊരു മാനസിക രോഗമായിട്ട് മാറിയിരിക്കുന്നു. ഒറ്റപ്പെട്ട സംഭവമല്ല, പക്ഷെ ഇങ്ങനെ കാണുന്ന സമയത്ത് ഈ പെൺകുട്ടികളെ മുന്നോട്ട് കണ്ടുകൊണ്ട് ഇപ്പൊ പ്രേമം ഉണ്ടാകുന്നുണ്ട്. ഒരു ആൺകുട്ടിയെ കണ്ടു, അല്ലെ ആൺകുട്ടി ഒരു പെൺകുട്ടിയെ കണ്ട് പരസ്പരം കാണുകയും പരിചയപ്പെടുകയും ചെയ്തതിന് ശേഷം അവര് തമ്മിൽ പ്രേമമുണ്ടായി. ആ പ്രേമത്തിലൂടെ അവർക്ക് ജീവിക്കണമെന്നുള്ള ഒരു ധാരണ ഉണ്ടാകുന്നതും ഈ ഫേസ്ബുക്ക് ഐ ഡിയിൽ മാത്രം പ്രേമം ഉണ്ടാകുകയും ചെയ്യുന്നെന്ന് പറയുന്നത് പുതിയ ഒരു മാനിയായിട്ട് മാറിയിരിക്കുക. പുതിയ തലമുറയിലേക്ക് മാത്രമല്ല, ഇത് മക്കളും ഭർത്താവും ഉള്ള കുടുംബപരമായി താമസിക്കുന്ന ഒരു യുവതി ഈ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ആ ഒരു മനോഭാവം ഉണ്ടാകി, അല്ലെങ്കിൽ ഒരു മനോരോഗം ഉണ്ടായിരുന്നത് എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. വളരെ വിദ്യാസമ്പന്നരാണ്, ഇത്രയും വിദ്യാസമ്പന്നരായിട്ടുള്ള ഈ നാട്ടിലാണ് ഇതിങ്ങനെ നമുക്ക് അനുഭവം വരുന്നത്. അപ്പൊ ഒരിക്കലും ഇവിടുന്ന് തിരുവനന്തപുരത്തുള്ള ആൾക്കാർ ഇവിടുന്ന് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയെ കാണാൻ വേണ്ടിട്ട് ഇവിടുന്ന് പാലക്കാട് പോയിട്ട് പാലക്കാട് ചെന്ന് കാണുന്ന സമയത്ത് ഒരാൾക്ക് ഇരുന്ന്. അപ്പൊ ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ ഇവിടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. സമൂഹത്തിന്റെ നമ്മൾ വളരെ പുരോഗമനപരമായി ചിന്തിക്കുമ്പോഴും ആ പുരോഗമനപരമായ ചിന്തയ്ക്കകത്ത് പുഴുക്കുത്തുണ്ടാക്കുന്ന ചില സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഉത്തരവാദിത്വം, അതിന് നമ്മൾ എന്തൊക്കെ അതിന് സോഷ്യൽ അല്ലെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തുന്നവരുണ്ട്. സമൂഹത്തിന്റെ കുടുംബ പ്രശ്നങ്ങള്, സമൂഹത്തിന്റെ വൈകല്യങ്ങള്, അതൊന്നുമല്ല ശരി. ഇതിന് കഥാപാത്രങ്ങളാകുന്നവരുടെ ചില വികലമായ മാനസിക അവസ്ഥ തന്നെ കാരണം എന്ന് പറയുന്നത്. അതിന് മുമ്പൊരിക്കുക പിന്നെ ഒരു രാഷ്ട്രീയ പറഞ്ഞപോലെ വളർത്തു ദോഷം വേണമെങ്കിൽ അത് പറയുന്നത് തെറ്റില്ല. വളർത്തു ദോഷം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും എന്ത് ചെയ്യും? അല്ല, അവരെയൊക്കെ ആ നിയന്ത്രിക്കേണ്ട സമയം, അല്ലെ അവരെ അവരെയൊക്കെ ശ്രദ്ധിക്കേണ്ട സമയത്ത് ശ്രദ്ധിച്ചില്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ പരസ്പരം കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അച്ഛന്റെ പറയൽ, അച്ഛന്റെ പയ്യന്റെ പയ്യന്റെ പറയിരിക്കുന്ന പഠിക്കുന്ന ഒരു ഒരു പെൺകുട്ടി, അത് പ്ലസ് ഉള്ളോ അല്ലെങ്കിൽ 9-ലോ 10-ലോ 11-ലോ പഠിക്കുന്ന ഈ പറയിരിക്കുമ്പോഴും ഈ ഇതിന്റെ മൊബൈലിൽ നോക്കിക്കൊണ്ട് ഭർത്താവ് മുമ്പിൽ നിന്ന് ബൈക്ക് ഓടിച്ചു പോകുമ്പോൾ ബൈക്കാവിന്റെ ഭർത്താവിന്റെ പറയിരിക്കുന്ന യുവതി ഫേസ്ബുക്കിന്റെ മൊബൈലാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സ്ത്രീ വിമോചനത്തിന് വേണ്ടി നിൽക്കുന്നവരെല്ലാരും കൂടെ കയറി ഇങ്ങോട്ട് വന്ന് കുതിരുന്നത് അവരല്ല. അവരെന്ന് പറയുന്നത് ഈ എന്ത് പറയുന്നത്, അത് അത് വേറൊരു മാനസിലോകത്തിന്റെ ഭാഗമാണ്. ശരിക്കും അത് വേറൊരു മാനസിലോകത്തിന്റെ, കാരണം സ്ത്രീകൾക്ക് ലഭിക്കുന്ന ചില ആനുകൂല്യങ്ങൾ സ്ത്രീകൾക്ക് അതൊരു പ്രധാന കാര്യമാണ്. സ്ത്രീകൾക്ക് കിട്ടിയിരുന്ന ആനുകൂല്യങ്ങൾ, സ്ത്രീകൾക്ക് കിട്ടിയിരിക്കുന്ന സ്വാതന്ത്ര്യം, സ്ത്രീകൾക്ക് കിട്ടിയിരിക്കുന്ന സമത്വം, ഇതിനെയെല്ലാം മിസ്യൂസ് ചെയ്യുകയാണ്.
വിശ്വസിക്കുക മാത്രമല്ല കേരളത്തിലെ ഈ സ്ത്രീ പീഡനത്തെക്കാൾ കൂടുതലുള്ളത് പുരുഷ പീഡനമാണ്. പുരുഷ വളരെ പുറത്ത് പറയുന്നില്ല എന്നേ. ഇപ്പൊ ഇത് തന്നെ ഒരു ഉദാഹരണമല്ലേ, ഒരു ഭർത്താവ് ഇരിക്കെ ആ ഭർത്താവിന്റെ കുഞ്ഞിനെ പ്രസവിച്ച ആ പെൺകുട്ടി ഒരു ഐ ഡി കണ്ടുകൊണ്ട് കണ്ടിട്ടില്ലാത്ത ഒരുത്തനോട് പ്രേമിച്ചിട്ട് ജീവിക്കാൻ പോകാൻ വേണ്ടിട്ട് തയ്യാറെടുക്കുക എന്ന് പറയുന്നത് എന്ത് മാനസികാവസ്ഥയാണ്? ആ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്ന മാരകമായ ഒരു മാനസിക രോഗത്തിന്റെ ഫലമാണ്. ഈ മാനസിക രോഗത്തിലൂടെ സമൂഹത്തെ എവിടെ കൊണ്ടെത്തിക്കുന്നുള്ളതാണ് യുവതലമുറ യുവതലമുറ വളരെ കൈവിട്ടു പോയിരിക്കുന്നു എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഇതിനെ കുറിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. സ്ത്രീ വിമോചനത്തിന് വേണ്ടിയിട്ട് പോരാടുന്ന സമൂഹം ഒരു സംഘടനകളുണ്ട്. അവരിതിന് ക്ലാസ്സുകൾ ഉണ്ടാക്കിയിട്ട് എല്ലാവരെയും ബോധവൽക്കരണം ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു മനോഭാവം ഉണ്ടാക്കണം. വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉണ്ടാകാൻ പാടില്ല, അത് സ്ത്രീ പീഡനമാണെന്ന് പറയുന്നതിന് പകരം സ്ത്രീകളെ നല്ല വഴിക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവണത നടക്കുന്നില്ല. ക്രിയാത്മകമായ ഒരു കാര്യവും നടക്കുന്നില്ല. അതുകൊണ്ടാണോ ഇങ്ങനെ ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്? ഈ സ്ത്രീ സമത്വ അല്ലെങ്കിൽ സ്ത്രീ സ്വാതന്ത്ര്യവാദികള് പിന്നെ കുടുംബത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അവരെ ഈ സ്ത്രീ സമത്വവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുടെ 90% പേരുടെ കുടുംബങ്ങൾ അന്തചിത്രങ്ങളാണ്. കുടുംബത്തിൽ സ്വയമില്ല. കുടുംബത്തിൽ സ്വയമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ ഭാര്യാഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നവരെ അല്പ സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട് സ്ത്രീകളാണ് കൂടുതൽ ചെയ്യുന്നത്. നമ്മൾ എടുത്തു നോക്കിക്കാം, നമ്മളൊക്കെ അതിനൊക്കെ പിന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല പല കുടുംബങ്ങളിലും അഡ്ജസ്റ്റ്മെന്റ് ആണ് ഇപ്പൊ ജീവിതം. അതെ, പരസ്പരം യാതൊരുവിധ ഉള്ളിത്തട്ടിയുള്ള യാതൊരുവിധ സ്നേഹവും ഇല്ലെന്ന് തന്നെ പറയാം. ഇപ്പോഴത്തെ ബഹുവരി വിഷയം ഭാര്യാഭർത്താക്കന്മാരെ തമ്മിൽ ആഗ്രഹിക്കുന്നു. പുറമേ നിന്ന് കാണുമ്പോൾ വളരെ സ്നേഹത്തിനും സന്തോഷത്തിനും ജീവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പരസ്പരം മിണ്ടാതിരിക്കും, അരാജകത്വമാണ്. പുറത്ത് പറയാൻ കഴിയാത്ത വികലവും വികൃതവുമായ സംഭവങ്ങളാണ് ഈ കുടുംബത്തിൽ നടക്കുന്നത്. അങ്ങനെയുള്ള കുടുംബങ്ങളും ധാരാളമുണ്ട്. ഇത് അങ്ങനെ പോകാൻ കഴിയുന്ന ഒരു സംസ്കാരമല്ല നമ്മുടേത്. നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് ഭാര്യാഭർത്താക്കന്മാര് തമ്മിൽ പരസ്പരം അറിഞ്ഞും അവർ നമ്മൾ ജീവിതത്തെ കുറിച്ച് മുന്നോട്ട് ആലോചിച്ചും കണ്ടും പോകുന്ന പാർട്ട്ണർമാരാണ്. അല്ല, അതിന് കേരളത്തിന് ഭാരതത്തിന് പഴയ ഒരു സംസ്കാരമുണ്ട്. അച്ഛൻ അമ്മ മക്കൾ ഇത് മൂന്നുമടങ്ങുന്നതാണ് കുടുംബം. ആ കുടുംബം എങ്ങനെ ഇരിക്കണമെന്നതിനെ കുറിച്ച് പല ശാസ്ത്രജ്ഞന്മാരും പല തത്വജ്ഞാനികളും ഇപ്പൊ തന്നെ ഇപ്പം നമ്മളെ ഈ ടി വിക്കകത്ത് കണ്ടു കഴിഞ്ഞാൽ ടി വിക്കകത്ത് ഒരു പരസ്യം നമുക്ക് കാണാം. ഏതോ ഒരു എഡ്യൂക്കേഷൻ ആപ്പിന്റെ പരസ്യം. ആ എഡ്യൂക്കേഷൻ ആപ്പിന്റെ പരസ്യം എന്താന്ന് വെച്ചാൽ, എഡ്യൂക്കേഷൻ ആപ്പ് പഠിച്ചു കഴിഞ്ഞാൽ അച്ഛനും മക്കളുമായിട്ടുള്ള ബന്ധം പോയി. പാർട്ട്ണർമാരാണ് പിന്നെ പാർട്ട്ണർന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും അല്ലാതെ അച്ഛനും മക്കളും. അപ്പൊ അച്ഛനും മക്കളും അല്ല, ഈ പരസ്യത്തിന് സെൻസർഷിപ്പ് കൊടുത്തിട്ടുള്ളവരെയാണ് നമ്മൾ കാണേണ്ടത്. അവർ ഈ സംസ്കാരത്തിനുള്ളവരുമായിട്ടാണോ ജീവിക്കുന്നത്? പരസ്യവും യാഥാർത്ഥ്യമാണ്. ഒരു അലക്ക് പൊടിയില പരസ്യം എത്തുന്നുണ്ട്. ഈ അലക്കൊടി അതിനെ കുറിച്ചുള്ള എത്ര വികടമാണ്, വികൃതമാണ്. അപ്പം നമ്മുടെ സംസ്കാരത്തിലും നമ്മുടെ ജീവിതത്തിലും യോഗ്യമല്ലാത്ത രീതിയിലുള്ള പരസ്യങ്ങൾ വരെയാണ് ഇപ്പൊ സംപ്രേഷണം ചെയ്യുന്നത്. അങ്ങനെയുള്ള പരസ്യത്തിനെതിരെ കേസെടുക്കാനായിട്ട് നിയമമുണ്ട്. നഷ്ടപരിഹാരം കൊടുക്കാനും വാങ്ങാനും നിയമമുണ്ട്. നമ്മൾ ആദ്യം ശ്രദ്ധിക്കുകയാണ്, ഇത്ര പരസ്യങ്ങള് എല്ലാം തന്നെയും 20% താഴെയുള്ള പ്രേക്ഷകരെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. നമ്മൾ ഈ കാണുന്ന റിയാലിറ്റി ഷോ ഒരു ദിവസം 1.5 ഡസൻ സീരിയലുകളാണ് ഓരോ ചാനലും ഓരോ ചാനലുകളിലും ഉറപ്പിവിടുന്നത്. ഈ സീരിയലുകൾ കാണുന്നതെല്ലാം പ്രേക്ഷകരിൽ വെറും 20% താഴെ ആൾക്കാരെ കാണുന്നു. ഈ 20% പേര് മതി അവർക്ക്. കാരണം ഈ 20% പേരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ 20% പേരെ ആശ്രയിച്ചു കൊണ്ടാണ് ഈ പരസ്യങ്ങൾ എല്ലാം വരുന്നത്. അതേപോലെ തന്നെ എല്ലാ ന്യൂസ് ചാനലുകൾ സത്യത്തില് നമ്മൾ ഈ മീഡിയയിലിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്, പറഞ്ഞു പോകുന്നതാണ്. കാര്യം സഹിക്കാൻ കഴിയുന്നില്ല. ചില ചില ഷോകൾ കണ്ട് ചില റിയാലിറ്റി ഷോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ കുരങ്ങന്മാർക്ക് മദ്യം വാങ്ങി കൊടുത്താൽ അവർ എങ്ങനെ എന്തെല്ലാം വിരുദ്ധങ്ങളായിരിക്കും അവർ വിളിച്ചു പറയുന്നത്. എന്നിട്ട് പറയുന്നത് പ്രഗത്ഭമായിട്ട് അഭിനയിക്കാൻ കഴിയുന്നവർ, ഇത്രയും പ്രഗത്ഭമായിട്ട് ചെയ്യാൻ കഴിയുന്നവർ ലോകത്തിൽ നമ്മളും എന്തുമാത്രം കൂടുതലുകള് ബഹളങ്ങള് ഇതൊക്കെ എങ്ങനെ കണ്ട് സഹിക്കുന്നതായിരിക്കും. എന്തായാലും ഇത് ഈ ഇങ്ങനെയുള്ള വിശ്വാസുകളാണ് ഈ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് സൃഷ്ടിക്കുന്നത്. അത് കാരണം ഈ
സ്വന്തം ഭർത്താവിനെ മക്കളെ വീഴ്ത്തി ഏതെങ്കിലും കാമനോടൊപ്പം ഒളിച്ചോടിയ നിരവധി സംഭവങ്ങൾ ഉണ്ട്. ആ ജീവിതത്തിന് അനാഥമായി ഏതെങ്കിലും റോഡ് പക്കത്ത റെയിൽവേ പാളത്തില ഏതെങ്കിലും പുഴയിലൊക്കെ പിന്നെ ഉയർത്തുന്ന ശ്രമങ്ങൾ ഇതൊക്കെ ഇതിൽ നിന്ന് ഉണ്ടാകുന്ന ചില പ്രചോദനങ്ങളാണ്. കാരണം ഇപ്പം ഒരു സീരിയൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേ അത് സ്വന്തം ജീവിതത്തോട് ഉപമിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം ജീവിതവുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് അതിനെപ്പറ്റി ഇണങ്ങിച്ചറിയുക. ഇവിടെ അതായിട്ട് ജീവിക്കാം, അല്ല കഥാപാത്രമായിട്ട് ജീവിക്കാം. അത് കുടുംബചിത്രങ്ങൾ ഉണ്ടാകുന്നു, കുടുംബ ബന്ധമില്ലാതാക്കുന്നു, അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധമില്ലാതാക്കുന്നു, അമ്മയും പിന്നെ കുടുംബ ബന്ധങ്ങളെയും ഭാര്യ ഭർത്താവും തമ്മിലെ ബന്ധമില്ലാതാക്കുന്നു. ഇതൊന്നും ആരും പഠിക്കുന്നില്ല. കുടുംബ ബന്ധങ്ങൾക്ക് ദുരന്തം വെക്കുന്ന പരസ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും ചർച്ച ചെയ്യുന്നതും സംപ്രേഷണം ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മളെ പത്രത്തിൽ എഴുതാൻ കഴിയുന്ന പത്രത്തിൽ വായിക്കുന്ന കാര്യങ്ങൾ, ഇതേപോലുള്ള സംഭവങ്ങൾ പരമാവധി ഒഴിവാക്കുകയും ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് നീങ്ങുകയും ചലച്ചിത്രകാരൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുന്നു. അത് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ എന്റെ ഓർമ്മ. മന്ദബുദ്ധികൾ അവതരിപ്പിക്കുന്ന മന്ദബുദ്ധികൾ കാണുന്നു. അത് അടുത്താണ് എന്റെ ഓർമ്മ. കൃത്യമല്ലേ? ഇത് എന്തേലാണ് കിടന്നത്? പൂവലി ഇത് കുറെ കുറെ ആമ്പുള്ളതും കുറെ പെൺകുള്ളതുമായിട്ട് വന്നിടുന്ന പൂവലി അത് കണ്ട് രസിച്ചുകൊണ്ടിരിക്കുന്ന കുറെ കുറെ സ്ത്രീകൾ പിന്നെ അടുക്കുന്ന ജീവിത ഇതുകൊണ്ട് അവരുടെ ആസ്വാദന ശേഷി നിമിഷങ്ങളിൽ നഷ്ടപ്പെട്ടോണ്ടിരിക്കുകയാണ്. ആസ്വാദന ശേഷി നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതിലാണ് ചാനലുകൾ. കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ സാറ്റലൈറ്റ് ചാനൽ കൂടാതെ ഡെയിലി ഹണ്ട് ഐ പി ടി വി യൂട്യൂബ് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും മന്ത്ര ടി വി മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. താങ്കൾ ഒരു സ്മാർട്ട് ടി വി ഉപയോക്താവാണെങ്കിൽ മന്ത്ര ടി വി നേരിട്ട് ലഭ്യമാകുന്നതാണ്.